ॐ गजाननं भूतगणादिसेवितं कपिध्वजं भुवलसारदक्षिणम् उमासुतं शोकविनाशकारणं नमामि विघ्नेश्वर पादपङ्कजम्। ॐ गं गणपताये नमः। ശ്രീ വാൽമീകി മഹർഷേ നമഃ. ശ്രീ ആഞ്ജനേയായ നമഃ. ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത്സമേത ശ്രീരാമചന്ദ്ര സ്വാമിനേ നമഃ. ഓം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ. ശ്രീരാമ രമാപദേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൽ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ, കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ. വാരണമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിയിടുക നാരദമെന്നുടെ നാവു തന്മേൽ, വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മകേ. നാണമെന്നേ മുതാ നാവിന്മേ നടഞ്ചനായി, കേണാങ്കനാനീതകാനേ ദിഗംബരൻ. വാരിജോത്ഭവ മുഖവാരിജവാസേവാലേ. വാരിതേ തന്നിൽ തിരമാലകളെന്ന പോലെ, ഭാരതേവത വാരി തോന്നണം കാലകാലേ. താടകവധം. താടകാവനം പ്രാപിച്ചിടിനൂനരന്തരം, ഗൂഢസ്മേരം പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ. രാഘവ സത്യപരാക്രമവാരിതേ രാമ, പോകുമാറില്ലീ വഴിയാരുമേതുകാലം. കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിടം ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി. കൊല്ലേണം അവളെ നീ വല്ല ജാതിയും അതിനില്ലോരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ, മെല്ലവേ ഒന്നും ചെറുഞാണലി ചെയ്തു. രാമനെല്ലാ ലോകവും ഒന്നു വിറച്ചേത്തതു നേരം. ചെറുഞാണലെ കേട്ടു കോപിച്ചു നിശാചരി, പെരികെ വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി. അന്നേരം ഒരു ശരമയച്ചു രാഘവനും ചെന്നു, താടകമാറിൽ കൊണ്ടതു രാമബാണം. പാരിതിൽ മലച്ചിറകറ്റു വീണതുപോലെ, ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നാഭരണഭൂഷിതഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നത്തഞ്ജലിയായൊരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം. രാവദേവാനുജ്ഞയാ കൗശികമുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെ എല്ലാം ആശു രാഘവനുപദേശിച്ചു സലക്ഷണം. നിർമ്മലന്മാരും കുമാരന്മാരും മുനീന്ദ്രനും
രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു. യാത്രയും തുടങ്ങിനാരാസ്തയാ പുലർക്കാലേ. പൂക്കെതു സിദ്ധാശ്രമം വിശ്വാമിത്രൻ മുനി മുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ. പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താൽ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമാൻ ഭവാൻ ദീക്ഷിക്കയാഗമിനി. താപം കൂടാതെ രക്ഷിച്ചിടുവാനേതു ചെയ്തും. ദുഷ്ടരാ നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവാൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചതു കൗശികനതു കാലമാഗമിച്ചതു നത്തഞ്ചരന്മാർ പടയോടും. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്രാദക്തവൃഷ്ടിയും തുടങ്ങി നീനാരതു നേരം. പാരാതെ 2 ശരം കൊടുത്തൊടുത്തു രാമദേവൻ. മാരിജ സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹുവാമാരെ ഒരു ശരമന്നേരം മാരിജനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ കിനായേറിയൊരു യോജേന പാഞ്ഞാനവൻ. അർണവം തന്നെ ചെന്നു വീണതു മാരീജനും. അന്നേരം അവിടെയും ചെന്നതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങൊരു ശരണമില്ല. ഞാൻ എന്നെ രക്ഷിക്കണമെന്ന ഭയം പൂക്കിയിടിനാൻ. ഭക്തവത്സനഭയം കൊടുത്തതു മൂലം ഭക്തനായി വന്നാനെന്ന് തുടങ്ങി മാരീജനും. പറ്റലൽ കുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തതു സന്തോഷത്താം. ദേവദുന്ദുഭികളും കൂഷിച്ചതു നേരം. ദുഷ്കൃതമൊടുങ്ങുവാനിരുന്നു ചൊല്ലിയിടുവാൻ നിഷ്കൃതിയായുള്ളൊരു ദുസ്തര മഹാവ്രതം. കാമകിങ്കരേ ശിലാരൂപം കൈകൊണ്ടു നീ രാമപാദാത്മജം ധ്യാനിച്ചിവിടെ വസിക്കണം. നീഹാരതപവായുവർഷാദികളും സഹിച്ചാഹാരാദികളേതും കൂടാതെ ദിവാരാത്രം നാനാജന്തുക്കളെ ഒന്നും ഇവിടെ ഉണ്ടായി വരാം. കാനനദേശേ മധ്യാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവത്സരം കഴിയുമ്പോൾ ഇങ്ങെഴുന്നള്ളം രാമദേവനും മനുജനും ശ്രീരാമപാദാംഭോജ സ്പർശമുണ്ടായിടും നാൾ. തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴിപോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ട് കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോശവും ഒന്നു പൂതമാനസിയാൽ എന്നെയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി. ഹിമവത്സ്പാർശം പൂക്കാനെന്നു തൊട്ടുടെ വാണിടിനാൽ അഹല്യം. നിന്തിരുമലരടി ചന്തളിൽ പോടിയേൽപ്പാൻ എന്തൊരു കഴിവന്നു ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടുകൊണ്ടു സന്തതം വസിക്കുന്നു. സന്താനമേ ചിന്താമണി. ആരാലും കണ്ടുകൂടാതൊരു പാഷണാംഗിയായി ഘോരമാം തമസ്സോടും ഇവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനിയായ ഗൗതമ പത്നിയുടെ കൽമശശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മശനാശം വരുത്തിയിടണമെന്നു തന്നെ നിർമ്മലയായി വന്നിടും മഹാലദേവി എന്നാൽ. ഗാദിനന്ദനൻ ദാശരഥിയോടേവം പറഞ്ഞാശു തൃക്കൈയും പിടിച്ചുഴഞ്ഞാങ്കണം പൂക്കാൻ. ഉഗ്രമാം തപസ്സോടും ഇരിക്കും ശിലാരൂപം അഗ്രേ കാൺകുന്നു കാട്ടിക്കൊടുത്തു മുനിവരൻ. ശ്രീപാദാംബുജം മെല്ലെ വെച്ചിതു രാമദേവൻ. ശ്രീപതി രഘുപതി സൽപതി ജഗൽപതി രാമോഹമൊന്നു പറഞ്ഞാമോദം പൂണ്ടുനാഥൻ. കോമളരൂപൻ മുനിപത്നിയെ വണങ്ങിനാൻ. അന്നേരം നാദന്തനെ കാണായതഹല്യയ്ക്കും വന്നാരാനന്ദമേതം ചൊല്ലാവതല്ലയല്ലോ. താപശ്രേഷ്ഠ കൗശികമുനിയോടും താപസഞ്ചയം നീങ്ങുമാറു സോദരനോടും ശാപനാശനകരമാനായൊരു ദേവൻ തന്നെ ശാപവാണങ്ങളോടും പീതവസ്ത്രത്തോടും ശ്രീവത്സവശസ്വോടും സുസ്മിത വക്ത്രത്തോടും ശ്രീവാസാംബൂജദളം സന്വനേത്രത്തോടും വാസവ നീലമണി സങ്കാശഗാത്രത്തോടും വാസവാദ്യ
വാസ്യവാദ്യരൗഗ്യ വന്ദിതപാദത്തോടും 10 ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സരം തന്നെ കാണായി ദഹലിക്കും തന്നുടെ ഭർത്താവായ ഗൗതമതമോദൻ തന്നോട് മുന്നമുര ചെയ്തു മോർത്താളപ്പോൾ നിർണയം നാരായണൻ താനു ജഗന്നാഥൻ അർണാജ വിലോചനൻ പത്മജാമനോഹരൻ ഇദ്യമാത്മനെ ചിന്തിച്ചുദ്ധാനം ചെയ്തു ഭക്ത്യാ സത്യനമർക്കാദികൾ കൊണ്ട് പൂജിച്ചിടിനാൽ സന്തോഷാശ്രുക്കളരുവിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൽ ചിത്തകാമ്പിലേറ്റം വർദ്ധിച്ച ഭക്തിയോടും ഉദ്ധാനവും ചെയ്തു മുഹുരഞ്ജലി ബന്ധത്തോടും വ്യക്തമായൊരു പുളകാഞ്ചിതഗാത്രത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗദാവർണ്ണത്തോടും അദ്യനായൊരു ആദ്യ സ്വരൂപനെ കണ്ടു സദ്യോജാതാനന്ദപ്തി ആജ്ഞയായി സ്തുതി ചെയ്താൾ. അഹല്യസ്തുതി. ഞാനുഹോ കൃതാർത്ഥമായ ജഗന്നാഥ നിന്നെ കാണായി വന്നതുമൂലം അത്രയുമല്ല ചൊല്ലാം. പത്മജാരുദ്രാദികളാൽ അപേക്ഷിതം പാദപത്മസങ്കൽനവാം സുലേശമെന്നെനിക്കല്ലോ സിദ്ധിച്ചു. പവൽ പ്രസാദത്താതരികെത്താൽ അതിലെത്തുമോ ബഹുകാൽപകാലം ആരാധിച്ചാലും ചിത്രമെത്രയും തവ ചേഷ്ടം ജഗൽപദേ. മർത്യഭാവേന വിമോഹിപ്പിച്ചിടുന്ന ദേവം ആനന്ദമയനായോരതിമായികൻ പൂർണ്ണൻ നൂനാതീരേകശൂനാചരനല്ലോ ഭവാൻ. ത്വൽപദാംബൂജ പാംസു പവിത്ര ഭാഗീരഥി സർവഭൂഷണ വിരഞ്ചാദികളെല്ലാരെയും ശുദ്ധമാക്കിടുന്നതും ത്വൽപ്രഭാവത്താലല്ലോ. സിദ്ധിച്ചേനല്ലോ ഞാനും ത്വൽപാദസ്പർശമിപ്പോൾ. പണ്ടു ഞാൻ ചെയ്ത പുണ്യം എന്തു വർണ്ണിപ്പിതു വൈകുണ്ഠ തൽക്കുണ്ടാത്മാനാം ദുർലഭമൂർത്തേ വിഷ്ണു. മർത്യനായി അവതരിച്ചോരു പുരുഷം ദേവം ചിത്തമോഹനം രമണീയ ദേഹിനം രാമം ശുദ്ധമത്ഭൂതവീരം സുന്ദരം ധനൂധരം തത്വമദ്വയം സത്യസന്ധ്യാമാധ്യാന്തഹീനം. നിത്യം ഭജിച്ചിടുന്നേൻ നിന്നിനി നിത്യം ഭക്തിയെ മറ്റാരെയും ഭജിച്ചിടുന്നേനില്ല. യാതൊരു പാദാംബുജമാരായുന്നതു വേദം യാതൊരു നാഭി തന്നിലുണ്ടായി വിരഞ്ജനം യാതൊരു നാമം ജപിക്കുന്നതു മഹാദേവൻ ചേതസാതൽ സ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ. നാരദ മുനീന്ദ്രനും ചന്ദ്രശേഖരൻ ദാനം ഭാരതീ രമണനും ഭാരതീ ദേവിദാനം ബ്രഹ്മലോകത്തിങ്കിൽ നിന്നനഹം കീർത്തിക്കുന്നു. കൽമഷഹരം രാമചരിതം രസായനം കാമരാഗാദികൾ തീർന്ന ആനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേ. അധ്യനാധേനകനവ്യക്തനാനുകൂലൻ വേദനെല്ലാരുമെന്നാലും വേദാന്തവേദ്യൻ പരമൻ പരാപരം പരമാത്മാവുവരൻ പരബ്രഹ്മാക്യൻ പരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതി സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി ഭുവന മനോഹരമായൊരു രൂപം പൂണ്ടു ഭുവനത്തിൽ അനുഗ്രഹത്തെ വരുത്തുവാൻ. അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്ങിനാ ഭക്ത്യാ ഭജിച്ചിടുന്നേൻ മനസ്സീ ഞാൻ. സ്വതന്ത്രൻ പരിപൂർണാനന്ദാത്മരാമാതന്ദ്രൻ നിജാമയ ഗുണാബിംബിതനായി ജഗതുൽഭവ സിദ്ധി സംഹാരേദികൾ ചെയ്വാനകണ്ഠൻ ബ്രഹ്മാ വിഷ്ണു രുദ്രനാമങ്ങൾ പൂണ്ടു ഭേദരൂപങ്ങൾ കൈകൊണ്ടൊരു നിർഗുണമൂർത്തി വേദാന്തവേദി മമ ചേതസി വസിക്കണം. രാമ രാഘവ പാദപങ്കജം നമോസ്തുതേ. ശ്രീമയം ശ്രീദേവി പാണിദ്വയാ പത്മാർച്ചിതം മാനഹീനന്മാരാ ദിവന്മാരാലനുദേയം മാനാർത്ഥം മുന്നിലകമാക്രാന്ത ജഗത്രയം ബ്രഹ്മാവിൻ കരങ്ങളാക്ഷാളിതം പത്മോബിംബം നിർമ്മലം ശംഖചക്രകുലീശമത്സ്യാങ്കിതം മന്മനോ നികേതനം ധനം കൽമഷ വിനാശനം നിർമ്മലാത്മാനാം പരസ്മാപദം നമോസ്തുതേ. ജഗദാശ്രയം ഭവാൻ ജഗദായുധം ഭവാൻ ജഗതമാതാദിഭൂതനായതും ഭവാനല്ലോ
സർവഭൂതങ്ങളിലും മസ്തനല്ലോ ഭവാൻ. നിർവികരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ. അജ്ഞാവേൻ ഭവനാജിതൻ നിരഞ്ജനൻ. വജസാ വിഷയമല്ലാതൊരാനന്ദമല്ലോ. വാജ്യവാചകോ ഭയവേദേന ജഗന്മേൻ. വാജിനായി വരേണമേ വാക്കനു സുധാമമ. കാര്യകാരണ്യകർത്യപരസാധനാഭേദം മായാ ബഹുവിധരൂപയാ തോന്നിക്കുന്നു. കേവലമെന്നാകിലും നിന്തിരുവടിയതു സേവന്മാർക്ക് പോലും അറിയുവാനരുതല്ലോ. ത്വന്മയാ വിമോഹിത ചേതസാമജ്ഞാനിനാം ത്വന്മഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ. മനസ്സേ വിശ്വാത്മാവാ നിന്തിരുവടി തന്നെ മാനുഷെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ. പുറത്തുമകത്തും എല്ലായിടവുമൊക്കെ നിറഞ്ഞിരിക്കുന്നതു നിത്യം നിന്തിരുവടിയല്ലോ. ശുദ്ധനയൻ ശുദ്ധനാദ്വയൻ സമൻ നിത്യൻ നിർമ്മലനേകൻ ബുദ്ധനവ്യക്തൻ ശാന്തന സംഗൻ നിരാകാരൻ സ്വത്വാദിഗുണത്രയുദ്ധയാ ശക്തിയുക്തൻ സത്യങ്ങളുള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ. ഭക്തനാമുക്തിപ്രദൻ സിദ്ധനാം തത്വാദ്വാരാത്മദേവകൻ ദേവൻ സകല ജഗന്മേൻ. തത്വജ്ഞൻ നിരുമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണ നിരഹങ്കാരൻ നിത്യൻ സത്യജ്ഞാനാനന്ദാനന്ദാമൃതാത്മകൻ പരൻ. സത്വമാത്രാത്മപരമാത്മ സർവാത്മാ വിഭൂ സച്ചിത് ബ്രഹ്മാത്മാ സമത്തേശ്വരൻ മഹേശ്വരൻ. അച്യുതാനാദിനാഥൻ സർവദേവതാമയൻ. നിന്തിരുവടിയായ എത്രയും മൂഢാത്മാവായ അന്തയായുള്ളൊരു ഞാൻ എങ്ങനെ അറിയുന്നു. നിന്തിരുവടിയുടെ തത്വമെന്നാലും ഞാനോ സന്തതം ഭുയേ ഭുയേ നമസ്തേ നമോ നമ. എത്ര കുത്രാവസ്ഥിയിടും എല്ലാ നാളും പൊൽ തള്ളീരടികളിൽ ഇളക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണമെന്നൊഴിഞ്ഞ വരം ഞാൻ അർത്ഥിച്ചിടുന്നേനില്ല. നമസ്തേ നമോ നമ. നമസ്തേ രാമ രാമ പുരുഷാദിശ്ച വിഷ്ണു. നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ. നമസ്തേ ഋഷികേശ രാമ രാഘവ രാമ. നമസ്തേ നാരായണ സന്തതം നമസ്തുതേ. സമസ്താർപ്പണം ഭവതി കരോമി ഞാൻ. സമസ്തപരാധം ശവസ്യാജഗൽപദേ. ജനനമരണ ദുഃഖാഭം ജഗന്നാഥം ദീനനായക കോടി സദൃശപ്രഭം രാമം. കരസാരസയുഗ സുദർദശരശാപം കരുണാകരം കാളജലദഭാസം രാമം. കനകരുചിര ദിവ്യാംബരം രമാപരം കനകോജലരത്നകുണ്ടാലാഞ്ചിതഗണ്ഡം കമലദളലോലവിമലവിലോചനം കമലോത്ഭവനദം മനസാ രാമരമേടേ. പുരതസ്ഥിതാ സാക്ഷാദീശ്വരം ജഗന്നാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൽ ഭക്തിയോടെ. ലോകേശാത്മജയാകുമഹല്യതാനും പിന്നെ ലോകേശ്വരാജ്ഞയാ പോയതു പവിത്രയായി. ഗൗതമനായ തൻ്റെ പതിയെ പ്രാപിച്ചിടുന്നാദിയും തീർത്തു വസിയിടിനാലഹല്യം. ഈ സ്തുതിയെ ഭക്തിയോട് ജപിച്ചിടുന്ന പൂമാൻ ശുദ്ധനായി അഖില പാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കുമത്രയല്ല. വരുമൈഹിക സൗഖ്യം പുരുഷന്മാർക്ക് നൂനം ഭക്ത്യാനാഥനെ സന്നിധാനം ചെയ്തുകൊണ്ട് സ്തുതി ജപിച്ചിടിൽ സാധിക്കും സകലവും. പുറത്താർത്തി ജപിക്കലോ നല്ല പുത്രന്മാരും ഉണ്ടാം. അർത്ഥാതി ജപിച്ചിടിനാൽ അർത്ഥാതി ജപിച്ചിടിൽ അർത്ഥവുമേറ്റമുണ്ടാം. ഗുരുതൽപകൻ കന്നകസ്ഥേ ഗുരുസുരാപായം ധരണീസുരഹന്തപ്രതാ മാതൃകാഭോഗി. പുരുഷാതമന്നേറ്റമെങ്കിലും അവൻ നിത്യം പുരുഷോത്തമൻ ഭക്തവത്സലം നാരായണം. ജയസ്തേ രാമചന്ദ്രം ധ്യാനിച്ചു ഭക്ത്യാ ജപിച്ചാതുരാവണുകയിൽ സാധിക്കുമല്ലോ മോശം. സത്യവ്രതനെന്നായിടിൽ പറയണമോ മോശം. സദ്യ സംഭവിച്ചിട്ടും സന്ദേഹമില്ല ഏതും. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടിവണ്ണം അരുളി ചെയ്താൻ. ഹരേ രാമ. സീതാ സ്വയംവരം.
ബാലകന്മാരെ പോക മിഥിലാപുരിക്കു നാം, കാലവും വൃത കളഞ്ഞിടുകരുതല്ലോ. യാഗവും ഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പൂക്കുതാതിനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നറും അവർ സത്വരം ചെന്നു മിഥിലാപുരം പോക്കൂ. മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചു തന്നതു കേട്ട നേരം മനസ്സേ നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനകമഹീപതി സംഭ്രമസമ്മനിതം പൂജാസാധനങ്ങളും എടുത്തു ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും ചന്ദ്രസൂരന്മാരെന്ന പോലെ ഭൂപാലനന്ദനന്മാരെ കൊണ്ടു ചോദിച്ചു നൃപേന്ദ്രനും. കന്ദർപ്പൻ കണ്ടു വന്ദിച്ചിടന ജഗദേക സുന്ദരന്മാരീവരാരെന്നു കേൾപ്പിക്കണം. നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈകൊണ്ടു കാണായതിപ്പോൾ. വിശ്വാമിത്രനും അത് കേട്ടരു ചെയ്തിടിനാൻ. വിശ്വസിച്ചാലും മമ വാക്യം നീ നരപതേ. വീരനാം ദശരഥനുടെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ, ലക്ഷ്മണൻ മൂന്നാമവൻ. എന്നുടെ രാഗൻ രക്ഷിച്ചിടുവാൻ ഇവരെ ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ടു പോന്നീടിനേതുകാലം. കാടകം പോക്ക നേരം വന്നൊരു നിശാചരി താടക തന്നെയൊരു ബാണം കൊണ്ടെയ്തു കൊന്നാൻ. പേടിയും തീർന്ന് സിദ്ധാശ്രമം പൂക്കും യാഗാമാടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴി പോലെ. ശ്രീപാദാംബുജരജ സ്പൃഷ്ടി കൊണ്ട ഹെല്ലതാൻ പാപവും നശിപ്പിച്ചു പാവനയാക്കിയിടിനാൻ. പരമേശ്വരമായ ചാപത്തെ കാൺമാനുള്ളിൽ പാരമാഗ്രഹമുണ്ട്, നീതു കാട്ടിടേണം. ഇത്തരം വിശ്വാമിത്രൻ തന്നുടെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു വഴിപോലെ. സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടുൾക്കുരുന്നെങ്കിൽ പ്രീതി വർദ്ധിച്ച ജനകനും തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചു ചെന്നു നീ വരുത്തേണം ഈശ്വരുടെ ചാപം എന്നതു കേട്ട് മന്ത്രിവരൻ തടകൊണ്ട് അന്നേരം ജനകനും കൗശികനോട് ചൊന്നാൻ. രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവലോചനം സുന്ദരം ദാശരഥി വില്ലിച്ചിതു കുലച്ചുടൻ വലിച്ചു മുറിച്ചിടിൽ വല്ലവിനവൻ മമനന്ദനയ്ക്കൊന്നു നൂനം. എല്ലാം ഈശ്വരൻ എന്നേ ചൊല്ലാവതെനിക്കിപ്പോൾ വില്ലിഹാവരുത്തിയിടുകന്നരുൾ ചെയ്തു മുനികിങ്കരന്മാരെ നിയോഗിച്ചതു മഹേന്ദ്രനും. ഓങ്കാരത്തോട് വന്നു ചാപവാഹകന്മാരും 70,000 കിങ്കരന്മാരും കൂടി മൃദുശാസന ചാപമെടുത്തു കൊണ്ടുവന്ന ഖഡ്ഡാസഹസ്രമണി വസ്ത്രാവിഭൂഷിതം കണ്ടാലും ത്രയംബകം എന്നതു മന്ത്രീന്ദ്രനും. ചന്ദ്രശേഖരനുടെ പള്ളിവേൽ കണ്ടു രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ടു വന്ദിച്ചിടാൻ. വെല്ലെടുക്കാമോ കിളച്ചിടാമോ വലിക്കാമോ ചൊല്ലുകന്നതു കേട്ടു ചൊല്ലാൻ വിശ്വാമിത്രൻ. എല്ലാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, കല്യാണം ഇതുമൂലം വന്നു കൂടിടുമല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവനത് കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടു ചാമം. ജ്വലിച്ച തേജസ്സോടും എടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ചിതാശ്രമം നിന്നരുളുന്ന നേരം ഈ 7 ലോകങ്ങളും ഒന്നു മാറ്റിലി കൊണ്ട് വിസ്മയപ്പെട്ടു ജനം. പാട്ടും ആട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗളസ്തുതികളും ദേവകളുമൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവേനെ സ്തുതിക്കും അപ്സര സ്ത്രീകളെല്ലാം. ഉത്സാഹം കൈകൊണ്ട് വിശേഷരുടെ വിവാഹോത്സവ ആരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാർ. ജനകഞ്ജകസ്വാമിയാകിയ ഭഗവാനെ ജനസംസാദികാഠശ്ലേഷവും ചെയ്താനല്ലോ. ഇടിവെറ്റിടം വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി ഉരകരങ്ങളെപ്പോലെ. മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൽ
കൗതുകമുണ്ടായി വന്നു ചേതസേ കൗശികനും മൈഥിലി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൻ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പി സത്രമം വിനീതയായി വന്നുടം നേത്രോത്ഫലമാലയും ഇട്ടിടാൻ മുന്നമേ. പിന്നാലെ വർണ്ണാർത്ഥമാലയും ഇട്ടിടിനാൽ മാലയും ധരിച്ചു നീലോത്ഫലകാന്തി തേടും ബാലകം ശ്രീരാമനും ഏറ്റവും വിളങ്ങിനാൻ. ഭൂമി നന്ദനയ്ക്കനുരൂപനായി ശോഭിച്ചിടും ഭൂമി ബാലകബാലന്ദനെ കണ്ടറുകളും ആനന്ദാപ്തി തന്നിൽ വീണുടങ്ങൊഴുകിനാൻ. മാനവീരൻ വാഴകം നാശയും ചൊല്ലിയിടിനാൻ. അന്നേരം വിശ്വാമിത്രം തന്നോട് ജനകനും വന്ദിച്ചു ചെന്നാൽ ഇനി കാലത്തെ കളയാതെ പത്രവും കൊടുത്തയച്ചിടണം ഭൂതന്മാരെ. സത്രം ദശരഭൂമനെ വരുത്തുവാൻ വിശ്വാമിത്രം മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥം തനിക്കു വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചതു. വിശ്രമത്തോടെ നടകൊണ്ടതു ദൂതന്മാരും സാകേതപുരി ഭൂപാലൻ തന്നെ കൊണ്ട ലോകേകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും. സന്ദേശം കണ്ടു പന്തി സന്തനും താനുമിനി സന്ദേഹമില്ല പുറപ്പെടുകയുന്നര ചെയ്തു. അഗ്നിമാനുപാതിനാകിയ വസിഷ്ഠനും പത്നിയാ അരുന്ധതി താനുമായി പുറപ്പെട്ടു. കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതയത്തുടക്കന്മാരാകിയ പുത്രന്മാരും പരമോത്സവയോഗ്യവാദ്യഘോഷങ്ങളോടും മിഥിലാപുരമകം പൂക്കിതു ദശരഥൻ. മിഥിലാന്തിബന്ധാനും ചെന്നെതിരേറ്റുകൊണ്ടാൻ വന്ദിച്ചു ശതാനന്ദൻ തന്നോടും കൂടെ ചെന്നു. വന്ദനാ വസിഷ്ഠനെ തതനു വന്ദിയും അർഘ്യപാതാദികളാൽ അർപ്പിച്ചു യഥാവിധി സൽക്കരിച്ചു യഥാ യോഗ്യമുർവീന്ദ്രനും താനും. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠനാമാചാര്യപാദാംബുജവും തൊഴുതു മാതൃജനങ്ങളെയും യഥാക്രമം. തൊഴുതു ശ്രീരാമപാദഭോജമനുജന്മാർ തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നും ലക്ഷ്മണപാദാംബോജം. വക്ഷത്തി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ലക്ഷ്മണനെയും ഗാഠശ്ലേഷം ചെയ്തു നിർവൻ. ജനകൻ ദശരഥം തന്നെ കൈയും പിടിച്ച് അനുമോദത്തോടുര ചെയ്തതു മധുരമായി. 4 കന്യകന്മാരുണ്ട് എനിക്ക് കൊടുപ്പാനായി, 4 പുത്രന്മാർ ഭവാൻ തനിക്കുമുണ്ടല്ലോ താനും. ആകെയ 4 കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാലേതുമേ മടിക്കേണ്ട. വസിഷ്ഠൻ താനും ചിദാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും 4 യഥാക്രമം. ചിത്രമായിരിപ്പൊരു മണ്ഡപം അതും തീർത്തു. മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി നാനാരത്നമണ്ഡിത സ്തംഭതോരണങ്ങളും നാട്ടി രത്നമണ്ഡിത സ്വർണ്ണ പീഠവും വെച്ചു ഭക്ത്യാ ശ്രീരാമപാദഭോജം കഴുകിയച്ചനന്തരം ഭേരിതുന്തവി മുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൻ പുത്രിയാം വൈദേഹിയെ രാമന് നൽകിയിടാൻ ജനകമഹേന്ദ്രനും. തൽപാതീർത്ഥം ജശിരസി ധരിച്ചുടനുൾപ്പൂളങ്കാംഗത്തോടെ നിന്നതു ജനകനും. യാതൊരു പാദതീർത്ഥം ശിരസി ധരിക്കുന്നു ഭൂദേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ. ഊർമിള തന്നെ വേട്ടു ലക്ഷ്മണകുമാരനും കാമാങ്കിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതയുത്രക്കന്മാർ തന്നെ പത്നിമാരായി പരമാനന്ദം പൂണ്ടു വസിച്ചാലെല്ലാവരും. കൗശികാത്മജനോടും വസിഷ്ഠനോടും കൂടി വിശിതാസ്മിതപൂർവം പറഞ്ഞു ജനകനും. മുന്നം നാരദൻ അരുൾ ചെയ്തു കേട്ടിരിപ്പു ഞാൻ എന്നുടെ മകളായ സീതാവൃത്താന്തമെല്ലാം. യാഗഭൂദേശം വിശ്വധാർത്ഥമായുരുതുമ്പോൾ ഏകദ സീതാമത്തെ കാണായി കന്യാരത്നം. ജാതയായൊരു ദിവ്യ കന്യക തനിക്കു ഞാൻ സീതയെന്നൊരു നാമം വിളിച്ചേനതുമൂലം. പുത്രിയായി വളർത്തു ഞാനിരിക്കണം കാലത്തെങ്കിൽ അത്ര നാരദൻ എഴുന്നള്ളി ഞാനൊരു ദിനം. എന്നുടെ മഹാമുനി താനൊരു ചെയ്താനപ്പോൾ നിന്നുടെ മകളായ സീതാവൃത്താന്തം കേൾനീ. പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ
പരമാത്മാവജൻ ഭക്തവത്സലൻ നാഥൻ. ദേവകാര്യാർത്ഥം ഭക്തി കണ്ട നിഗ്രഹത്തിനായി ദേവേന്ദ്ര വിരഞ്ച രുദ്രാദികൾ അർത്ഥിക്കിയാൽ ഭൂമീസുരനായനെ ഒന്നവതരിച്ചതു രാമനായി മായാമർത്യവേഷവും പൂണ്ടറിഞ്ഞാലും. യോഗേശൻ മനുഷ്യനായിടുമ്പോൾ ഇതുകാലം യോഗമായ ദേവിയും മനുഷ്യവേഷത്തോടെ ജാതയായതു തവ വേശ്മിനി തൽക്കാരണാൽ സാദരം ശ്രീരാമന് കൊടുക്കാമടിയാതെ യുദ്ധം നാരദരുളി ചെയ്തു മറഞ്ഞതു. പുത്രിയാ വളർത്തതു പത്ത് കൈ കൊണ്ടു ഞാനും സീതയെ ശ്രീരാഘവനെങ്ങനെ കൊടുക്കാവൂ? ചേതസി നിരൂപിച്ചാൽ എങ്ങനെയെന്നറിയുന്നു എന്ന് തോർത്തിരിക്കുമ്പോൾ ഒന്നു മാനസേ തോന്നി. പന്നക വിഭൂഷണം തന്നെ അനുഗ്രഹാശക്തിയ മുതുശാസന ചാപം മുറിച്ചിടുന്ന പൂമാൻ ഭർത്താവാകുന്നു മൽപുത്രിക്കൊന്നൊരു പണം ചിത്തത്തിൽ നിരൂപിച്ചു വരുത്തി നിർവന്മാരെ. ശക്തിയില്ലതിനെന്നൊരു പ്രതിപാലകന്മാരും ഉദ്ധതഭാവമെല്ലാം അകലെ കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയങ്ങടങ്ങിക്കൊണ്ടാരല്ലോ. അത്ഭുത പുരുഷനാം ഉൽപ്പന നേത്രം തന്നെ തൊൽപ്രസാദത്താൽ എന്നു ശ്രദ്ധിച്ചേൻ ഭാഗ്യവശാൽ. ദർപ്പക സമനായ പുരുഷനെ നോക്കി പിൽപ്പാട് തെളിഞ്ഞുര ചെയ്തു ജനകനും അദ്യമേ സഫലമായി വന്നു മാനുഷജന്മം. ഖദ്യുദോത സഹസ്രോദ്യോതരൂപത്തോടും കഥ്യുതനായനെ പിറന്നൂരു നിന്ദരവിടി വിദ്വൽ സംവിധമായ ജീമുദമെന്ന പോലെ ശക്തിയാൻ ദേവിയോടും യുദ്ധനായി കാണ്ടപൂലം ഭക്തവത്സല മമ സിദ്ധിച്ചു മനോരഥം. രക്തപങ്കജചരണാഗ്രേ സന്തതം മമ ഭക്തി സംഭവിക്കണം മുക്തിയും ലഭിക്കണം. ത്വൽപാദാംബു ജഗേള ലളിതാംബു ബിന്ദുക്കൾ ധരിച്ചുൽപോത്ഭവം ജഗത്തൊക്കവേ സൃഷ്ടിക്കുന്നു. ത്വൽപാദാംബു ജഗേളതാംബുധാരണം കൊണ്ടും സർപ്പഭൂഷണം ജഗത്തൊക്കെ സംഹരിക്കുന്നു. തൽപാദാംബുജഗേളതാംബുധാരണം കൊണ്ടു തൽസൗമാൻ മഹാബലി സിദ്ധിച്ചാനന്തരം പദം. ത്വൽപാദാംബു ജലജ സൃഷ്ടികൊണ്ടഹലിയും കിൽബിഷത്തോട് വേർപെട്ടു നിർമ്മലയായാൽ നിന്തിരുവിട നാമകീർത്തനം കൊണ്ടു ബന്ധവുമകുന്നു മോക്ഷത്തെയും പ്രാപിക്കുന്നു. സന്തതം യോഗാസ്തന്മാരായ മുനീന്ദ്രന്മാർ ചിന്തയ്ക്കായി വരേണമേ പാദപങ്കജദ്വയം ഇത്തമോരോന്നെന്നെ ചൊല്ലി സുതിച്ചു ജനങ്ങനം ഭക്തി കൈകൊണ്ടു കൊടുത്തിടാൻ മഹാദിനം. കരികൾ 600 തേരും തുരുകങ്ങളെ നൽകിയിടിനാൻ 100,000 പത്തിയും 1,300,000 ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം 100 കോടി കാഞ്ചനഭാരങ്ങളും സീതാദേവിക്ക് കൊടുത്തിടാൻ ജനകനും പ്രീതി കൈകൊണ്ടു പരിഗ്രഹിച്ചു രാഘവനും. വിധിനന്ദന പ്രമുഖന്മാരാമുനികളെ വിധിപൂർവകം ഭക്ത്യാ പൂജിച്ചു വണങ്ങിനാൻ. സമ്മാനിച്ചതു സുമന്ത്രാദിമന്ത്രികളെയും സമ്മോദം കൊണ്ട് ദശരഥനും പുറപ്പെട്ടു. കലിമഷാമകന്നൊരു ജനക നിർവേദനും തന്മകളായ സീത തന്നെയും ആശേഷിച്ചു. നെൽമലഗാത്രയെ പുത്രിക്കു പതിവ്രത നർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു വഴിപോലെ. ചിന്മയം മായാമയനായ രാഘവൻ നിജ ധർമാധാരങ്ങളോട് കൂടവേ പുറപ്പെട്ടു. മൃദംഗ നഗഭേരി തുല്യ ഘോഷങ്ങളോടും മൃദുനാദങ്ങൾ തേടും വീണയും കുഴലുകൾ ശൃംഗകാഹളങ്ങളും മദള കിമടക്കുകൾ ശൃംഗാരരസ പരിപൂർണ വേഷങ്ങളോടും ആന തേർ കുതിര കാലാളയ പടയോടും ആനന്ദമോടും പ്രഥമാതൃപാദക്കളോടും കൗശിക വസിഷ്ഠാദി സാപസ്തേന്ദ്രന്മാരായ ദേശികമാരോടും പൃഥു മാതൃാദികളോടും വേഗമോടയൂതിക്കങ്ങമ്മാറു തിരിച്ചപ്പോൾ ആകാശദേശീയം വാനങ്ങളും നിറഞ്ഞതേ. സന്നാഹത്തോടെ നടന്നിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയായ രച്ചോനന്തരം വെൺകൊറ്റക്കൂട തഴ വെൺചാമരങ്ങളോടും തിങ്കൾ മണ്ഡലം തൊഴോ മാലവട്ടങ്ങളോടും ചെങ്കൊടി കൂറകൾ കൊണ്ടിംഗതുജങ്ങളും കുങ്കുമാമലേജ കസ്തൂരി ഗന്ധത്തോടും നടന്നു വിരവോടെ 3 യോജന വഴി കടന്നേരം കണ്ടു നിർനിമിത്തങ്ങളെല്ലാം. ഹരേ രാമ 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 ഹരേ ഹരേ. ഭാർഗവദർശനം. അന്നേരം വസിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ ദുർനിമിത്തങ്ങളെല്ലാം